അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 25-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം മുതൽ 46-ാമത്തെ ശ്ലോകം വരെയാണ് ഇന്ന് പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നത്. ശ്രീവ്യാസ ഉവാച. പ്രതിഷ്ഠാപ്യ ശിവാം ദേവീം വിധിവൽ വേദവാദിഭിഃ പൂജാം നാനാവിധാം രാജാ ചകാരാദിവിധാനത. കൃത്വാ പൂജാവിധിം രാജാ രാജ്യം പ്രാപ്യ സ്വപൈതൃകം. വിഖ്യാതാ ചാംബികാ ദേവി കോസലേഷു ബഭൂവഃ. രാജ്യം പ്രാപ്യ പുനഃ സർവസാമന്തക നൃപാനധ. വശേ ചക്രേതി ധർമ്മിഷ്ഠാൻ സദ്ധർമ്മവിജയീ നൃപ. യഥാ രാമ സ്വരാജ്യേ ഭൂദ്ദിലീപസ്യ രഘുർയഥാ. പ്രജാനാം വൈ സുഖം തദ്വദ് മര്യാദാപി തഥാ ഭവൽ. ധർമ്മോ വർണ്ണാശ്രമാണാം ച ചതുഷ്പാദഭവത് തഥാ. നാധർമ്മേ രമതേ ചിത്തം കേഷാമപി മഹീതലേ. ഗ്രാമേ ഗ്രാമേ ച പ്രാസാദാംശ്ചക്രു സർവേ ജനാധിപാ. ദേവ്യാ പൂജാ തദാ പ്രീത്യാ കോസലേഷു പ്രവർത്തിതാ. സുബാഹുരപി കാശ്യാം തു ദുർഗായാഃ പ്രതിമാം ശുഭാം. കാരയിത്വാ ച പ്രാസാദം സ്ഥാപയാമാസ ഭക്തിതാ.
തത്ര തസ്യാ ജനാ സർവേ പ്രേമഭക്തിപരായണാം പൂജാം ചക്രുർവിധാനേന യഥാ വിശ്വേശ്വരസ്യഥാ വിഖ്യാതാ സാ ബഭൂവാധ ദുർഗാദേവീ ധരാതലേ ദേശേ ദേശേ മഹാരാജ തസ്യാ ഭക്തിർവ്യവർദ്ധത സർവത്ര ഭാരതേ ലോകേ സർവവർണേഷു സർവധാ ഭജനീയാ ഭവാനീ തു സർവേഷാമഭവത്തദാ ശക്തിഭക്തിരതാ സർവേ മാനിനശ്ചാഭവൻ നൃപ ആഗമോക്തൈരഥസ്തോത്രൈർജപധ്യാനപരായണാ നവരാത്രേഷു സർവേഷു ചക്രു സർവേ വിധാനത അർച്ചനം ഹവനം യാഗം ദേവ്യാ ഭക്തിപരാ ജനാ. ശ്രീജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവി ഭാഗവതേ തൃതീയസ്കന്ധേ പഞ്ചവിംശോऽധ്യായ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയസ്കന്ധം 25-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം മുതൽ 46-ാമത്തെ ശ്ലോകമടക്കം അതിനെയാണ് ഭാഷാഗാനമായി നമ്മളിപ്പോൾ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, പ്രതിഷ്ഠയ്ക്കു ശേഷം വേദസത്തമരാം വിപ്രന്മാരാൽ വിധി പോലെ പൂജകളെ ചെയ്യിപ്പിച്ചല്ലോ. പൂജകൾ നടത്തി പിന്നെ പൈതൃകമായി ലഭിച്ചതാം രാജ്യത്തെയും വിധി പോലെ ഭരിച്ചുവല്ലോ. അംബികാദേവി തന്നൂടെ ഖ്യാതിയും അതോടൊപ്പമായി കോസല രാജ്യത്തുമെല്ലേ ഉയർന്നുവല്ലോ. സ്വധർമാനുഷ്ഠാനത്താൽ വിജയം നേടിയ താം രാജൻ ധർമാത്മാക്കളാം നൃപന്മാരെ സാമന്തരാക്കി. രാമനെ പോൽ ദിലീപാത്മജനായിടും രഘു പോലെ രാജ്യം വാണു പ്രജകളോ സന്തോഷം പൂണ്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വർണ്ണാശ്രമധർമ്മങ്ങളോ വഴി പോലെ നിലനിർത്തി ആരും അധർമ്മത്തിലേക്കായി പോയതുമില്ല. സാമന്തരോ ദേശം തോറും ദേവി മന്ദിരങ്ങൾ തീർത്തു. കോസലത്തിൽ ദേവി പൂജ നടന്നാമോദം. സുബാഹുവും കാശി തന്നിൽ
അമ്പലങ്ങൾ സ്ഥാപിച്ചല്ലോ, അതിലെല്ലാം ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കാശി വിശ്വനാഥനെ പൂജിച്ചിടുന്ന പോലെ ജനം ദേവിയെയും പ്രേമഭക്തിയോടെ പൂജിച്ചു. ദുർഗ തന്റെ നാമം ഭൂമി തന്നിലേറെ പ്രസിദ്ധമായി. ദേശവാസികൾക്കു ദേവി ഭക്തി വർദ്ധിച്ചു. ഭാരതത്തിൽ സർവവർണ്ണത്തിലുമുള്ള ജനങ്ങൾക്കു ഭജനീയയായി മാറി ഭവാനി ദേവി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വേദോക്തമാം സ്തോത്രം ചൊല്ലി, വേദോക്തമാം സ്തോത്രം ചൊല്ലി ജപധ്യാനാദികളോടെ ശക്ത്യുപാസകരാണെന്നും അഭിമാനിച്ചു. നവരാത്രികളിലവർ ഭക്തിപൂർവം ഹവനവും അർച്ചനയും യാഗങ്ങളും നടത്തിയല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസ സാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന ഈ വാക്കുകളാകുന്ന പൂജ, ഈ അക്ഷരപൂജ അമ്മയുടെ പാദത്തിൽ ഇന്ന് 294 ദിവസം സമർപ്പിക്കുമ്പോൾ ശ്രീമദ് ഭാഗവതത്തിലെ ദേവീഭാഗവതത്തിലെ തൃതീയസ്കന്ധത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ 35 മുതൽ 46 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. പതിവുള്ളതുപോലെ അതാണ് നമ്മൾ ആദ്യം പാരായണം ചെയ്തത്. അതിനെ ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും. ഇവിടെ വേദവ്യാസൻ്റെ വാക്കുകളാണ് കേൾക്കാൻ സാധിക്കുന്നത്. ജനമേജയ മഹാരാജാവിന് ദേവിയുടെ അപദാനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പുരാണ കർത്താവ് പിന്നെ പറയുന്നു, സുദർശനൻ പ്രതിഷ്ഠ വേണ്ട പോലെ നടത്തിച്ചു. പ്രതിഷ്ഠാപ്യ ശിവാം ദേവീം വിധിവത് വേദവാദിഭി.
പ്രതിഷ്ഠ നടത്തിയ ശേഷം ആ വേദജ്ഞരായിട്ടുള്ള ബ്രാഹ്മണരെ കൊണ്ട് പൂജാം നാനാവിധാം രാജാ ചകാരാദിവിധാനത, മംഗളസ്വരൂപിണിയായിരിക്കുന്ന ആ ശിവാം ദേവിയും ആ ദേവിക്ക് വിധിപ്രകാരമുള്ള വിവിധ പൂജകൾ ചെയ്യിപ്പിച്ചു. കൃത്വാ പൂജാവിധിം രാജ രാജ്യം പ്രാപ്യ സ്വപൈതൃകം വിഖ്യാതാ ചാംബികാദേവി കോസലേഷു ബഭൂവഹ. പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചു. പൈതൃകമായ ആ രാജ്യം, പൈതൃകമായി തനിക്ക് ലഭിച്ച രാജ്യത്തെ ഭരിക്കാൻ ആരംഭിച്ചു. അംബികാദേവിയുടെ വിഖ്യാതാച അംബികാദേവി, അംബികാദേവിയുടെ ഖ്യാതി കോസലേഷു ബഭൂവഹ, കോസല രാജ്യം മുഴുവൻ ആ ദേവിയെക്കുറിച്ച്, ആ അമ്മയുടെ കാരുണ്യത്തെക്കുറിച്ച് ഒക്കെ ആളുകൾ പാടിപ്പുകഴ്ത്താൻ തുടങ്ങി. എല്ലായിടത്തും ഖ്യാതി നിറഞ്ഞു. രാജ്യം പ്രാപ്യ പുനഃസർവസാമന്തക നൃപാനധാം വശേ ചക്രേതി ധർമ്മിഷ്ഠാൻ സദ്ധർമ്മ വിജയീ നൃപ. സദ്ധർമാനുഷ്ഠാനത്തിൽ വിജയം വരിച്ചു ആ രാജാവ്, അല്ലേ? രാജ്യം നേടി. ധർമ്മിഷ്ഠരായ സകല സാമന്ത രാജാക്കന്മാരെയും തൻ്റെ വശത്താക്കി, ധർമ്മത്തിലൂടെ വശത്താക്കിയതാണ്. യുദ്ധം ചെയ്ത് അവരെ പിടിച്ചടക്കുകയല്ല ചെയ്തത്, മറിച്ച് തൻ്റെ ധർമാനുസാരിയായ പ്രവൃത്തി കൊണ്ട്, ജീവിത രീതി കൊണ്ട്, ഭരണം കൊണ്ട്, ഭജനം കൊണ്ട് സകല രാജാക്കന്മാർക്കും ഇദ്ദേഹം മാനനീയനായിരുന്നു, ഇദ്ദേഹം അനുകരണീയനായിരുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ കീഴിൽ, ആ ചക്രവർത്തിയുടെ കീഴിൽ, സുദർശന ചക്രവർത്തിയുടെ കീഴിൽ സാമന്ത രാജാക്കന്മാരായി കഴിയാൻ ആഗ്രഹിച്ചു, ധർമ്മിഷ്ഠരായിട്ടുള്ള ആളുകൾ മുഴുവൻ. യഥാരാമ സ്വരാജ്യേ ഭൂത് ദിലീപസ്യ രഘുർയഥാ പ്രജാനാം വൈ സുഖം തദ്വത് മര്യാദാപി തഥാഭവൻ. ഇപ്പൊ രാമനെ പോലെ, അതല്ലെങ്കിൽ ദിലീപപുത്രനായ രഘുവിനെ പോലെ അദ്ദേഹം രാജ്യം ഭരിച്ചു അയോധ്യയെ, അല്ലേ? പ്രജകൾക്കെല്ലാം അന്നത്തെ പോലെ തന്നെ, രാമന്റെ കാലത്തുണ്ടായതുപോലെ തന്നെ, അല്ലെങ്കിൽ രഘുവിൻ്റെ കാലത്തുണ്ടായതുപോലെ തന്നെ സുഖവും ധർമ്മശ്രദ്ധയും, മര്യാദ, ധർമ്മശ്രദ്ധയാണ് മര്യാദ. ആളുകളൊക്കെ മര്യാദയുള്ളവരായിട്ട് തീർന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ സുഖമുള്ളവരായും സുഖികളായും ഭവിച്ചു എന്ന് പറയുന്നു. ധർമ്മോ വർണ്ണാശ്രമാണാം ചതുഷ്പാദഭവത് തഥാ. വർണ്ണാശ്രമധർമ്മങ്ങൾ നാലും വഴി പോലെ നിലനിർത്തി, നാലു പാദങ്ങളും ഒരുപോലെ ശക്തമായി എന്ന് പറയുന്നു. ധർമ്മത്തിൻ്റെ നാലു പാദങ്ങൾ, ധർമ്മത്തെ കാളയായിട്ട് സങ്കല്പിക്കാറുണ്ട്. അപ്പൊ കലിയുഗം വരുമ്പോൾ എന്താ ചെയ്യുക? ഈ ധർമ്മത്തിൻ്റെ പാദങ്ങൾ ഓരോന്നോരോന്ന് കലി നശിപ്പിക്കും. ഇവിടെ അങ്ങനെയല്ല. ധർമാനുസാരിയായി രാജാവ് രാജ്യം ഭരിച്ചപ്പോൾ ധർമ്മപാദങ്ങൾ നാലും വേണ്ടതുപോലെ ആ വഴി പോലെ നിലനിർത്തിയെന്നാണ്. ഒരാളുടെ മനസ്സ് നാധർമ്മേ രമതേ ചിത്തം കേശാമപി മഹീതലെ, ഭൂമിയിൽ ആരുടെ മനസ്സും അധർമ്മത്തിലേക്ക് വഴുതി വീണില്ല. അതിന് രാജാവ് സമ്മതിച്ചില്ല. രാജാവും അതേപോലെയാണ്. യഥാ രാജ തഥാ പ്രജ. രാജാവ് അങ്ങനെ ഭഗവാനെ ഭജിച്ചും കൊണ്ട് ജീവിച്ചു, അമ്മയെ ഭജിച്ചും കൊണ്ട്. അതേപോലെ ധർമാനുസാരിയായി ആ നാട്ടിലുള്ള സകല ആളുകളും അതേപോലെ ജീവിച്ചു. ഗ്രാമേ ഗ്രാമേ ച പ്രാസാദാംശ്ചക്രു സർവേ ജനാധിപ. സാമന്ത രാജാക്കന്മാര് തങ്ങളുടെ ചക്രവർത്തിയെ പോലെ ധർമാനുസാരിയായി രാജ്യം ഭരിച്ചു. അവരുടെ ഓരോരുത്തരുടെ രാജ്യത്തിലും ഭഗവതിയുടെ അമ്പലങ്ങൾ നിർമ്മിച്ചു, ദേവീമന്ദിരങ്ങൾ സ്ഥാപിച്ചു, പണിയിച്ചു. അങ്ങനെ ദേവ്യാപൂജ തഥാ പ്രീത്യ കോസലേഷു പ്രവർത്തിത. അതെ, അതോടുകൂടി എന്തുണ്ടായി? കോസല രാജ്യത്ത് മുഴുവൻ ദേവീപൂജ സന്തോഷത്തോടുകൂടി, പ്രീത്യാ പ്രവർത്തിത, വളരെ സന്തോഷത്തോടുകൂടി നിർവഹിക്കപ്പെട്ടു തുടങ്ങിയതാണ്. സുബാഹുരപി കാശ്യാം തു ദുർഗായാ പ്രതിമാം ശുഭാം കാരയിത്വാ ച പ്രാസാദം സ്ഥാപയാമാസ ഭക്തിത. സുബാഹു, അദ്ദേഹം അയോധ്യയിലല്ല, അദ്ദേഹം കാശി രാജ്യത്താണ്. കാശിയിലും ദേവീമന്ദിരങ്ങൾ സ്ഥാപിച്ചു. അതിൽ ആ ദുർഗാദേവിയുടെ, ദുർഗായാ പ്രതിമാം ശുഭാം, ദേവിയുടെ വിഗ്രഹങ്ങളെ അവിടെയൊക്കെ കാശിയിലും ക്ഷേത്രങ്ങളിലൊക്കെ സ്ഥാപിച്ചു. തത്ര തസ്യാ ജനാ സർവേ പ്രേമഭക്തിപരായണ പൂജാം ചക്രുർവിധാനേന യഥാ
വിശ്വേശ്വരസ്യ. കാശി നഗരവാസികൾ, കാശി വിശ്വനാഥനാണ് അല്ലേ, ആ വിശ്വനാഥനെ വിശ്വേശ്വരനെ എങ്ങനെയാണോ പൂജിക്കുന്നത് അതേപോലെ പ്രേമഭക്തിയോടുകൂടി വിധിപ്രകാരം ദേവിയെ അവരൊക്കെ പൂജിച്ചു എന്ന് പറയുകയാണ്. വിഖ്യാത സാ ബഭൂവാധ ദുർഗാദേവീ ധരാതലേ ദേശേ ദേശേ മഹാരാജ തസ്യാ ഭക്തിർവ്യവർദ്ധത. ആ ദുർഗാദേവിയുടെ നാമം എല്ലായിടത്തും ഭൂമി മുഴുവൻ പ്രസിദ്ധമായി എന്ന് പറയുന്നു. മഹാരാജാവേ, അല്ലയോ ജനമേജയ, ദേശം തോറും ദേശേ ദേശേ ദേശം തോറുമുള്ള ആളുകൾക്ക് ആ ദേവിയിൽ തസ്യാ ഭക്തിർവ്യവർദ്ധത, അവർക്കൊക്കെ ഭക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച് വന്നു. ദുർഗാദേവിയുടെ നാമം ലോകം മുഴുവൻ, ഈ ഭൂമി മുഴുവൻ പ്രസിദ്ധമായി. സർവത്ര ഭാരതേ ലോകേ സർവവർണേഷു സർവധാ ഭജനീയ ഭവാനീ തു സർവേഷാമഭവത്തദാ. ഭാരതത്തിൽ എല്ലായിടത്തും എല്ലാ വർണ്ണത്തിലും ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇവരെല്ലാവരും എല്ലാവിധത്തിലും ആ ദേവിയെ ഭജിച്ചു. അവർക്കൊക്കെ ഭജനീയയായി തീർന്നു ആ ഭവാനി ദേവി. എല്ലാവർക്കും ഭജിക്കേണ്ടവളായി മാറി ആ ഭവാനി ദേവി. ശക്തി ഭക്തിരത സർവേ മാനിനശ്ചാഭവൻ നൃപ ആഗമോക്തൈരഥസ്തോത്രൈർ ജപധ്യാനപരായണ. വേദോക്തമായിട്ടുള്ള സ്തോത്രങ്ങൾ ചൊല്ലി ജപധ്യാനാദികൾ നടത്തി ശക്തിയുപാസകര് എന്ന് അഭിമാനം കൊള്ളുന്നവരായി തീർന്നു ജനങ്ങളൊക്കെ എന്നാണ്. അവരൊക്കെ മാനിനശ്ചാഭവൻ നൃപ, അവരൊക്കെ അതിൽ അഭിമാനമുള്ളവരായി മാറി. നവരാത്രേഷു സർവേഷു ചക്രു സർവേ വിധാനത അർച്ചനം ഹവനം യാഗം ദേവ്യാ ഭക്തിപരാജന. നവരാത്രികൾ തോറും വിധി അനുസരിച്ച് അർച്ചനവും ഹോമങ്ങളും യാഗങ്ങളും ഇങ്ങനെ പല രീതിയിൽ ഭക്തിപൂർവം ജനങ്ങൾ അനുഷ്ഠിച്ചു. ആ അമ്മയെ ആദരിച്ചു, ആരാധിച്ചു എന്ന് പറയുന്ന ആ ശ്ലോകത്തോടുകൂടി 25-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഒഴിയുന്നു ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.